നമസ്കാരം. മലയാള ടെലിവിഷൻ രംഗത്ത് സമാനതകളില്ലാത്ത ഒരു യാത്രയ്ക്കാണ് ഞങ്ങൾ അകലങ്ങളിലെ ഇന്ത്യയിലൂടെ തുടക്കം കുറിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ ടെലിവിഷൻ അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ അകലങ്ങളിലെ ഇന്ത്യയെ തേടിയെത്തി. ഇന്ത്യയാകെ വിറങ്ങലിച്ചു നിന്ന ചില ദുരന്തങ്ങൾ, ഞെട്ടലോടെ കണ്ട ചില സംഭവങ്ങൾ, കൗതുകമുയർത്തിയ ചില വാർത്തകൾ എല്ലാം അകലങ്ങളിലെ ഇന്ത്യ പകർത്തി. ഇന്ത്യയിൽ എല്ലാം തിളങ്ങുന്നില്ല എന്ന മുന്നറിയിപ്പായി അകലങ്ങളിലെ ഇന്ത്യയുടെ റിപ്പോർട്ടുകൾ. 2013 അവസാനിക്കുമ്പോൾ പോയ വർഷം അകലങ്ങളിലെ ഇന്ത്യ പകർത്തിയ ചില കാഴ്ചകളിലേക്ക് തിരിച്ചു പോകാം. ഉത്തരാഖണ്ഡിലെ പ്രളയദുരിതം ആയിരങ്ങളുടെ ജീവൻ കവർന്നു. ദേവഭൂമിയായ ഉത്തരാഖണ്ഡിൽ മരണം താണ്ഡവമാടി. അകലങ്ങളിലെ ഇന്ത്യ ഈ ദുരന്ത ഭൂമിയിലെത്തി. പ്രകൃതിയെ വേട്ടയാടുന്ന മനുഷ്യർക്ക് വലിയ മുന്നറിയിപ്പായി ഉത്തരാഖണ്ഡിലെ കാഴ്ചകൾ. ഒരു ശിവപ്രതിമ കഴുത്തോളം മുങ്ങി നിൽക്കുന്നതും കെട്ടിടങ്ങൾ ഒന്നൊന്നായി തകർന്നു വീഴുന്നതും കുടുംബങ്ങൾ ഒന്നാകെ ഒലിച്ചു പോകുന്നതുമാണ് ആദ്യം കണ്ടത്. ഈ ഒരു പ്രദേശത്ത് ഹെലികോപ്റ്റർ വഴിയല്ലാതെ മറ്റൊരു മാർഗവും സഞ്ചരിക്കാൻ കഴിയില്ല. ഈ കാത്തിരിപ്പ് എത്ര നാൾ തുടരുമെന്നറിയില്ല. എന്ന് വീട്ടിൽ തിരിച്ചെത്താനാകുമെന്ന് ഒരു ഉറപ്പുമില്ല. കിലോമീറ്ററുകളോളം നടന്ന് ഗംഗോത്രിയിൽ നിന്ന് ഹർഷിലെത്തിയപ്പോൾ കരുതി രക്ഷപ്പെട്ടെന്ന്. എന്നാൽ ആയിരങ്ങൾക്കിടയിൽ ഹെലികോപ്റ്ററിൽ കയറി രക്ഷപ്പെടാനാകുന്ന 10 പേരിൽ ഒരാളാകാൻ ദിവസങ്ങളോളം കാത്തിരിക്കണം. അങ്ങനെ എത്തിയാൽ പിന്നെ ധരസുവിൽ നിന്ന് ഡെറാഡൂണിലെത്താൻ അടുത്ത കാത്തിരിപ്പ്. ഉത്തർപ്രദേശിലെ മുസാഫർ നഗറിൽ കലാപം നടന്ന് 3 മാസം പിന്നിടുമ്പോഴും ആയിരങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുകയാണ്. കൊടുംതണുപ്പിൽ കുട്ടികൾ ഉൾപ്പെടെ 40-ൽ പേർ ഇതിനകം മരിച്ചു. ഒരിടക്കാലത്തിന് ശേഷം ഇത്തവണ അയോധ്യയും അശാന്തമായി. കാർഷിക ഭൂപടത്തിൽ തലയെടുപ്പോടെ നിന്ന മുസാഫർ നഗർ ഇന്ന് നീറിപ്പുകയുന്നു. 47 പേരുടെ ജീവനെടുത്ത കലാപത്തിന്റെ നടുക്കത്തിൽ സ്തംഭിച്ചു നിൽക്കുന്ന ഗ്രാമങ്ങൾ, കത്തിച്ചാമ്പലായി കിടക്കുന്ന വീടുകൾ. കണ്ണീരിൽ കുതിർന്ന വാക്കുകളാണ് പലർക്കും പറയാനുള്ളത്. കലാപം സൃഷ്ടിച്ച ഭീതി പലരുടെയും മുഖത്ത് പ്രകടമാണ്. ഇവിടെ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ അപ്പുറമാണ് ശിലാന്യാസ് നടന്ന സ്ഥലം. ബാബരി മസ്ജിദ് പൊളിച്ച് ഇപ്പോൾ തർക്കസ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലം. ഒരുപക്ഷെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാപത്തിന്റെ പ്രഭവ കേന്ദ്രത്തിന് തൊട്ടടുത്താണ് ഞാനും ക്യാമറമാൻ മധുമേനോനും ഇപ്പോൾ നിൽക്കുന്നത്. ചരിത്രത്തെ ബുദ്ധിപൂർവ്വം വിലയിരുത്തി പക്വതയോടെ പ്രതികരിക്കേണ്ട കാലം. RSS പ്രമുഖരായ മോഹൻ ഭഗവത് മുതൽ LK അദ്വാനിയും നരേന്ദ്രമോദിയും വരെയുള്ള സംഘപരിവാർ നേതാക്കൾ ഇതൊരു വിജയപരാജയ പ്രശ്നമല്ലെന്നാണ് പറയുന്നത്. പക്ഷേ അയോധ്യയിലേത് വിശ്വാസിയുടെ രാമനല്ല രാഷ്ട്രീയ രാമനാണെന്ന് പുതിയ തലമുറ ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ദില്ലിയിലെ കൂട്ടബലാത്സംഗത്തിന് ശേഷമുള്ള പ്രതിഷേധം 2012 അകലങ്ങളിലെ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം ഉത്തരേന്ത്യൻ നഗരങ്ങളിൽ തുടരുകയാണ്. ഹരിയാനയിൽ പെൺകുട്ടികളെ സ്കൂളിൽ അയക്കാൻ രക്ഷിതാക്കൾ ഭയന്നു. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ ദുരിത ജീവിതവും അകലങ്ങളിലെ ഇന്ത്യ പകർത്തി. ധൻബാദിലെ കത്തുന്ന കൽക്കരിപ്പാടം, ഭൂമിക്കടിയിൽ കത്തിയെരിഞ്ഞു നിൽക്കുന്ന കൽക്കരിപ്പാടത്തിന് മുകളിൽ ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരും അവരുടെ ജീവിതവും. ഒരു വശത്ത് സ്വർഗങ്ങൾ പടുത്തുയർത്താൻ കൽക്കരി കുഴിച്ചെടുക്കുമ്പോൾ മറുവശത്ത് നരകത്തിലായ കുറെ മനുഷ്യർ. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ അട്ടാരി അതിർത്തിയിലേക്ക് ഞങ്ങൾ യാത്ര ചെയ്തു. ഇന്ത്യയെയും പാകിസ്ഥാനെയും കീറിമുറിച്ച് നിർമ്മിച്ച കമ്പിവേലിയാണ് എനിക്ക് പിറകിൽ. പഞ്ചാബിലെ അതീവ സുരക്ഷാ മേഖലയാണ് ഇത്. കൃഷിസ്ഥലം പകുതി പാകിസ്ഥാനിലും പകുതി ഇന്ത്യയിലും അകപ്പെട്ട കർഷകരുടെ വിലാപം കേട്ടു. പാകിസ്ഥാൻ ജയിലിൽ തടവുകാരുടെ ആക്രമണത്തിൽ മരിച്ച സരംജിത് സിംഗിന്റെ ഗ്രാമം അകലങ്ങളിലെ ഇന്ത്യ സന്ദർശിച്ചു. ഉയർന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന് ജീവൻ ബലി നൽകേണ്ടി വന്ന ഇളവരസന്റെ കഥ പകർത്താൻ തമിഴ്നാട്ടിലും ഞങ്ങളെത്തി.
ധർമ്മപുരിയിലെ ദളിത് കോളനികളിൽ ഏഷ്യനെറ്റ് ന്യൂസ് സംഘത്തിന് പകർത്താനായത് നീതി നിഷേധത്തിന്റെ കാഴ്ചകളാണ്. ജാതി മതിലുകൾ ഇപ്പോഴും തകർക്കപ്പെടാത്ത തമിഴ്നാട്ടിലെ ധാരാളം ഗ്രാമങ്ങളുടെ അവസ്ഥ ഞങ്ങൾ കണ്ടറിഞ്ഞു. പെൺകുട്ടികൾ സുരക്ഷിതരല്ലാത്തതിനാൽ സ്കൂളുകളിൽ പെൺകുട്ടികളെ അയക്കേണ്ടെന്ന് തീരുമാനിച്ച ഹരിയാനയിലെ ഒരു ഗ്രാമം. നാട്ടുവഴിയിൽ പോലീസ് കാവൽ ഏർപ്പെടുത്തേണ്ട ഗതികേട് ഈ നാടിന് എങ്ങനെയുണ്ടായി? പെൺകുട്ടികൾ കൂട്ടത്തോടെ സ്കൂളിൽ വരാതായപ്പോൾ അധികാരികൾ ഉണർന്നു. തുടർന്ന് സ്കൂളിൽ പോകാൻ പെൺകുട്ടികൾക്ക് പോലീസ് അകമ്പടി ഒരുക്കി. സ്ത്രീ സുരക്ഷ രാജ്യത്ത് വലിയ ചോദ്യചിഹ്നമായി ഉയർന്നപ്പോഴാണ് അകലങ്ങളിലെ ഇന്ത്യ ഇവിടേക്ക് യാത്ര തിരിച്ചത്. വളർച്ചയുടെ കഥ പറയുന്ന ഇന്ത്യ മറച്ചുവെക്കാൻ ആഗ്രഹിക്കുന്ന ചില കഥകൾ അകലങ്ങളിലെ ഇന്ത്യ പുറത്തു കൊണ്ടുവന്നു. സച്ചാർ കമ്മിറ്റി ശുപാർശകൾ നടപ്പാക്കും എന്ന് പ്രഖ്യാപിക്കുമ്പോഴും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ അവസ്ഥ ദാരുണമായി തുടരുന്നു. പല ഉത്തരേന്ത്യൻ നഗരങ്ങളിലും കുടിയേറ്റക്കാരുടെയും അഭയാർത്ഥികളുടെയും കോളനികൾ ദാരിദ്ര്യത്തിൽ നിന്ന് ഒട്ടും മുക്തമല്ല. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതല്ല നമ്മുടെ വികസനം എന്ന് മനസ്സിലാക്കാൻ രാജ്യ തലസ്ഥാനത്ത് തന്നെ നിരവധി ഉദാഹരണങ്ങൾ കാണാം. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്നും തീർത്ഥാടക വിസയിൽ ദില്ലിയിലെത്തിയ സംഘം പാകിസ്ഥാനിൽ അവർ നേരിട്ട ദുരിതങ്ങൾ അകലങ്ങളിലെ ഇന്ത്യയുമായി പങ്കുവച്ചു. വിഭജനകാലത്ത് പാകിസ്ഥാനിൽ തന്നെ നിൽക്കാൻ ഇവരുടെ മുൻ തലമുറ തീരുമാനിച്ചത് വഴി 6.5 ദുരിതമാണ് ഇവർ കേൾക്കേണ്ടി വന്നത്. ഇന്ത്യയിൽ എത്തിയ ഇവർ ഇനി തിരിച്ചു പാകിസ്ഥാനിലേക്ക് പോകാൻ തയ്യാറല്ല. നയതന്ത്രത്തിന്റെ സങ്കീർണതകളിൽ കുരുങ്ങുകയാണ് 400-ൽ വരുന്ന സിന്ധ് അതിഥികളുടെ ജീവിതം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് ഷിംല. വിനോദസഞ്ചാരികൾക്ക് സൗകര്യങ്ങൾ ഒരുക്കാൻ പണിയെടുക്കുന്ന കശ്മീരിയ തൊഴിലാളികളാണ് ഇവിടെ വിനോദസഞ്ചാര മേഖലയെ പിടിച്ചു നിർത്തുന്നത്. വെടിയൊച്ചകൾ നിലയ്ക്കാത്ത കശ്മീർ താഴ്വരയിൽ നിന്ന് ജീവിതം തേടി കുടിയേറിയ തൊഴിലാളികളുടെ ദുരിത ജീവിതം. അഭയാർത്ഥികളായി ഇന്ത്യയിലെത്തിയ നേപ്പാളികളുടെ ജീവിതം ദുരിതപൂർണമാണ്. ലൈംഗിക ചൂഷണത്തിന് പുറമെ മറ്റ് പല ബുദ്ധിമുട്ടുകളും ഇവർ അനുഭവിക്കുന്നുണ്ട്. എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങൾ ഇവർക്കിടയിൽ പടർന്നു പിടിക്കുന്നു. '1960s ഒരു സംഘം മലയാളികളെ മധ്യപ്രദേശിലെ ഭോപ്പാലിലെ ഈ ഗ്രാമത്തിലേക്ക് പറിച്ചു നട്ടത്. ഇവിടെ വന്ന സമയത്ത് വനം മാത്രമേ ഉള്ളൂ, വനമുണ്ട്, ജംഗളുമുണ്ട്. ഇന്നും അവർ മധ്യഭാരതത്തിലെ അഭയാർത്ഥികളായി കഴിയുന്നു. ഇന്ത്യ പാക് വിഭജനത്തെ എതിർത്ത് ഇന്ത്യയിലുള്ള ഒരു വിഭാഗം മുസ്ലിങ്ങൾ. വിഭജനം 66 പിന്നിടുമ്പോഴും പൊതുസമൂഹം ഇവരെ സംശയദൃഷ്ടിയോടെ മാത്രം നോക്കുന്നു. അവകാശങ്ങൾ ഇവർക്ക് നിഷേധിക്കുന്നു. പലരും തീവ്രവാദികളായി മുദ്രകുത്തപ്പെടുന്നു. ദില്ലിയിലെ ദരിയാഗഞ്ചിലെ മുസ്ലിങ്ങളുടെ ജീവിതം ദില്ലിയുടെ വിജയഗാഥയുമായി ചേർന്നു നിൽക്കുന്നതാണ്. മുംബൈയുടെ കറുത്ത പൊട്ടാണ് എന്നും കാമാത്തിപുരം. കുപ്രസിദ്ധമായ ഈ തെരുവിൽ സ്വയം അറിയാതെ എത്തിപ്പെട്ടവരാണ് കൂടുതലും. രക്ഷപ്പെടാനാവാത്ത കുരുക്കിൽപ്പെട്ടവർ. വഞ്ചനയ്ക്കും പണക്കൊതിക്കും ഇരയായി ആയിരക്കണക്കിന് സ്ത്രീകൾ ഇന്നും മുംബൈയിലെ ഈ ചുവന്ന തെരുവിൽ എത്തും. നിസ്സഹായരായ ഇവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരുന്ന ചില മനുഷ്യരുണ്ട് കാമാത്തിപുരയിൽ. ഇവിടെ നിന്നും രക്ഷപ്പെട്ട വിജയെപ്പോലുള്ള പോരാളികൾ. ആണും പെണ്ണും കെട്ടവർ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ഹിജഡകളുടെ ജീവിതം അകലങ്ങളിലെ ഇന്ത്യ പകർത്തി. പെൺമനസ്സുള്ള പുരുഷ ശബ്ദങ്ങൾ. ദാഹിച്ചു വലഞ്ഞ് വെള്ളം ചോദിച്ചാൽ പോലും ആരും കരുണ കാണിക്കാറില്ല. എന്നാൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ ആശീർവദിക്കാൻ ഉത്തരേന്ത്യക്കാർക്ക് ഹിജഡകളെ വേണം. ഇവരെ മനുഷ്യരായി കാണാൻ ആധുനിക സമൂഹവും കോടതിയും തയ്യാറാണ്. പാരമ്പര്യത്തിന്റെ പേരിൽ വേശ്യാവൃത്തിയിലേക്ക് തള്ളിവിടുന്ന സ്ത്രീകളുണ്ട് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ. പണ്ടങ്കോ നിലനിന്ന ആചാരം പിന്തുടരാൻ ഉത്തർപ്രദേശിലെ നാട്പൂർവ ഗ്രാമത്തിലെ പെണ്ണുങ്ങൾ ഇന്നും നിർബന്ധിതരാകുന്നു. ഇവിടുത്തെ പെൺകുട്ടികൾ രോഗങ്ങളാൽ അടിമകളാകുമ്പോൾ സഹായിക്കാൻ ചില സന്നദ്ധ സംഘടനകൾ മാത്രം. ചപ്പുചവറുകൾ പെറുക്കി ജീവിതം നയിക്കുന്ന ആയിരങ്ങളുണ്ട് ദില്ലിയിലെ തെരുവുകളിൽ.
നഗരം വൃത്തിയാകുമ്പോൾ ഇവരുടെ ജീവിതം ചെളിക്കുണ്ടിലാണ്. മാലിന്യ നീക്കത്തിനായി പാസാക്കിയ നിയമത്തിന്റെ പേരിൽ നഗരസഭ ഇവരെ വേട്ടയാടുന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനം വാഗ്ദാനം ചെയ്യുന്ന സർക്കാർ തലസ്ഥാന നഗരത്തിൽ പോലും അത് പ്രാവർത്തികമാക്കുന്നില്ല. വിരലുകളില്ലാത്ത ഇവരുടെ വോട്ടിനു വേണ്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയക്കാർ കൈനീട്ടും. എന്നാൽ ഈ നിസ്സഹായ മനുഷ്യരെ പുനരധിവസിപ്പിക്കാൻ ഒരു നടപടിയുമില്ല. ഭരണാധികാരികൾക്ക് മുന്നിൽ ഒരഭ്യർത്ഥന. തിരക്കുകൾ മാറ്റിവെച്ച് അല്പനേരത്തേക്ക് ചലമൊലിക്കുന്ന വ്രണവുമായി നെഞ്ചുപൊട്ടി കരയുന്ന ഈ പാവങ്ങളെ ഒന്ന് നോക്കണം.